ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാട് ടൗണിൽ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ ഒരു എൻ്റെ കേരളം പറഞ്ഞ പ്രദർശനം നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി പോവുകയാണ്. അത് ഒരാഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ ആകെ. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഇത് കാണാത്തവരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിഷമിക്കേണ്ട. ഞാൻ ഇന്ന് പോയിട്ട് ഫുള്ളായിട്ട് ഷൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നതാണ്. നല്ല തികച്ചും നിങ്ങൾക്ക് സൗജന്യമാണ് അതിനുള്ളിൽ കയറാൻ. അത് നമ്മുടെ പാലക്കാടിൻ്റെ ഡെവലപ്മെൻറ്റ്, കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെയാണ് അതിനുള്ളിൽ കാണിക്കുന്നത്. പിന്നെ കുറേ കൈത്തറി കാര്യങ്ങളും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. എന്തൊക്കെയാണെന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടുള്ള ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരികളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐ ഡി ഷാജിദ് മംഗലത്ത് നിങ്ങൾ ഫോളോ ചെയ്യണം. അതേപോലെ തന്നെ ഫേസ്ബുക്ക് ID ഫോളോ ചെയ്യാൻ മറക്കരുത്. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. വണ്ടി എടുത്ത് നേരെ നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പാലക്കാട് ടൗണിൽ എൻ്റെ കേരള പ്രദർശന മേളത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ട് നമുക്ക് മേലെ ഉള്ളിലോട്ട് കയറാം. ഉള്ളിൽ കയറുമ്പോൾ തന്നെ കേരള ടൂറിസം ചെയ്ത് ചോലൊക്കെ പൊടിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുന്നു. ഫുള്ളി AC ആണ് ഇതിനുള്ളിൽ, എയർ കണ്ടീഷനാണ്. അതുകൊണ്ട് നല്ല വെയിലിലും നല്ല തണുപ്പുണ്ട്. ഉള്ളിലോട്ട് കയറുമ്പോൾ ഫുള്ള് LCD TV കാര്യമാണ് അതിനുള്ളിൽ തോന്നുന്നു. ഫുള്ള് LCD. ഒന്നാമത് നമ്മൾ LDF സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ ആണിത് മെയിനായിട്ട്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 360 ക്യാമറേൻ്റെ ഒരു വിഷ്വൽസ് എങ്ങനെ എടുക്കുക, അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇതിൽ കിടക്കുന്നത്. നമ്മൾ ഇതിനോട് കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഈ ക്യാമറ ഓടും. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് 360 തന്നെ കാണും കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി കേരള സർക്കാർ സംബന്ധിച്ചുള്ള അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. ഇത്ര സെക്കൻഡുള്ള ആൻസർ പറഞ്ഞാൽ നമ്മൾ വിജയിച്ചു, അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയാണ്. അപ്പോൾ ഇതിനൊക്കെ പോയി പിന്നെ കുറേ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. ഫുള്ളി LCD തന്നെ കേട്ടോ. അത് നമ്മുടെ കേരളം എങ്ങനെയാണ് വികസന ഗതാഗത സൗകര്യങ്ങൾ വളരുന്ന നാട് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ്. ഇത്രയാണ് അതിൻ്റെ ഉള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് എൻ്റെ കേരളം ടൂറിസം ഫ്രണ്ടിലൊരു കേരള കാരവൻ ടൂറിസത്തിനെ കുറിച്ചിട്ടും ജനകീയ ടൂറിസത്തിൻ്റെ കേരള മാതൃക, അതിന് ഉത്തരവാദിത്വം ടൂറിസം നമ്മുടെ റിയാസ് മന്ത്രി വാങ്ങുന്നത് 2022 മികച്ച ടൂറിസം കേന്ദ്രങ്ങളിൽ 50 കേന്ദ്രങ്ങൾ, പോസ്റ്റ് വെഡ്ഡിങ്, അതുപോലെ മികച്ച പ്രകടനം ഇന്ത്യ സംസ്ഥാനം, വലിയ ടീം സപ്പോർട്ട്. അപ്പോൾ നമ്മുടെ ഇതൊരു കൈത്തറിയാണ്. നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കേരളത്തിൻ്റെ പാലക്കാടിൻ്റെ ഒരു കൈത്തറിയാണ് നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് പണ്ട് നൂലും കൊണ്ട് വസ്ത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്ര വളരെ റയറിൽ നൂലിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വലിച്ചൊക്കെയാണ് പണ്ട് കൈത്തറി വസ്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് കൈത്തറി വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് കൈത്തറി ഗ്രാമമുണ്ട്. താലൂക്ക് ഹോസ്പിറ്റലിൽ ചിറ്റൂരിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. GHS വലിയ കാസർഗോഡുള്ള ഒരു GHS സ്കൂൾ എന്തോ ആണ് ഇത് കാണിച്ചിരിക്കുന്നത്. നല്ല അതിമനോഹരമായ ഗാർഡനും പാർക്കിങ്ങും റോഡും ബിൽഡിങ്ങും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ അതൊരു കാസർഗോഡ് ഗേൾസാണ്, ഫോർ ഗേൾസിനുള്ള മെയിൻസ് ഹോസ്റ്റൽ എന്താണെന്ന് തോന്നുന്നു. അതും അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡെമോൺസ്ട്രേഷൻ ഞാൻ പണ്ട് കോയമ്പത്തൂർ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഫുൾ LCDയിൽ ഓരോ നമ്മുടെ പ്രദർശനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് LCD പാനലിൻ്റെ ബാക്ക് വശമുണ്ട്. ഇത്രമാത്രം സർക്യൂട്ടുകളും കാര്യങ്ങളും നിർമ്മിച്ചതാണ് ഒരു LCD പാനൽ. ഇതിൻ്റെ ബാക്ക് വശം നമ്മൾ ഇത്ര നേരം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ മുന്നോട്ട് പോകാം, അടുത്ത സെക്ഷനിലോട്ട് പോകാം. ഇവിടെ തന്നെ ചവറ, കൊല്ലം ഡിസ്ട്രിക്ട് അങ്ങനെ ഓരോ കുടുംബശ്രീ എല്ലാം സൗജന്യം, കുടുംബശ്രീ കൈമാറ്റ ചന്ത. ഇവിടെ നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകാം എന്നാണ് വിചാരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പ്രചാരമുള്ള നമ്മുടെ നാട്ടിൽ അധികം പരീക്ഷയില്ലാത്ത ആശയങ്ങളിൽ ഒന്നാണ് നമ്മൾ അങ്ങനെ കൊണ്ട് കുറച്ച് ഒരു എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മുടെ വിത്ത് ഉൽപ്പന്നങ്ങളൊക്കെ ഇവിടെ കണ്ടത് റാഗിയാണ് കേട്ടോ. ഇതെന്താ സാധനം, നമ്മൾ ചാമയാണ്. തീന നമ്മൾ കിളികൾക്ക് കൊടുക്കുന്ന തേനയൊക്കെയാണ്. കമ്പ്, ഇതൊക്കെ അവർ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇതൊക്കെ. അതേപോലെ ഇതെന്താ പനീർ, അതുപോലെ തന്നെ ചോളം, അങ്ങനെ ചോളം പറഞ്ഞ ധാന്യങ്ങളൊക്കെയാണ്. അതുപോലെ ചാമ, തേന, ചെന്തിന, കരങ്ക്, അങ്ങനെ കേട്ടതും കേൾക്കാത്തതുമായിട്ട് കുറേ സാധനങ്ങൾ ഞാനിവിടെ കാണുന്നുണ്ട്. പക്ഷെ അതെല്ലാം കൗതുകമായി തോന്നി. അത് തന്നെ നമ്മൾക്കിപ്പോൾ ഏപ്രിൽ ആയതിൻ്റെ ഏപ്രിൽ കണി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിന് പെരുന്നാളൊക്കെ സംബന്ധിച്ചാണ്. ഏപ്രിലാണ് ഇത് പ്രദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇവിടെ അത് അതിമനോഹരമായിട്ട് കുറേ കാര്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രൂട്ട്സ് വർഗ്ഗങ്ങളുടെ പേരും എന്തൊക്കെയാണെന്ന് അതിൻ്റെ തേനും ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാതരം ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അത് കൊല്ലങ്കോട് മാംഗോ കൊല്ലങ്കോട് മാംഗോ കൺട്രി, എന്താണ് മാംഗോ അങ്ങനെ എന്തൊക്കെ പറയുമല്ലോ, മാംഗോ സിറ്റി. അത് തന്നെ എല്ലാ തരം മാങ്ങകൾ ഇവിടെ ഉണ്ട്. നമുക്ക് ഏതൊക്കെ തരം മാങ്ങയാണ്, അതിൻ്റെ പേരെന്താണെന്നൊക്കെ ഇവിടെ ഇരുന്നുണ്ട്. മുണ്ടപ്പ, ചക്കരക്കുണ്ടി, നാട്ടി,
അതുതന്നെ കാലാപ്പാടി, തോത്താപ്പൊരി, മല്ലിക, ഓരോ നാട്ടിലും ഓരോ പേരുകളൊക്കെ ഈ ഓരോ മാങ്ങ കേട്ടോ. ഇപ്പോൾ നമ്മൾ പാലക്കാടുള്ള പേരുകളാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇവിടെ വായിച്ചുകൊണ്ടിരിക്കുന്നതും. വൈറ്റ് റോസ്, ലഡു, ഓംലൈറ്റ്, യുമോനിയ, കോട്ടപ്പറമ്പ്, ഞാൻ കേൾക്കാത്ത കുറേ പേരുകളൊക്കെ വെറൈറ്റികൾ കൊടുക്കുന്നത്, ചക്കരക്കട്ടി, കുറേ പേരുകളുണ്ട്. പക്ഷേ നമ്മൾ വേറെ ഏതെങ്കിലും പേരിൽ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ കാർഷിക എഞ്ചിനീയറിംഗ് വിഭാഗത്തിൻ്റെ മലമ്പുഴ പാലക്കാട്. നമ്മളെ ഇപ്പോഴത്തെ എന്താ പറയുക, കൊയ്ത്ത് എന്തെങ്കിലും മരുന്നടിക്കുന്ന മെഷീനായിരിക്കും അതൊക്കെ. അതുപോലെ മാംഗോ, നമുക്ക് ഇവിടുന്ന് നല്ല മാവും തൈകളൊക്കെ വാങ്ങാവുന്നതാണ്. എല്ലാതരം മാവ് തൈകളും ഇവിടെ നമുക്ക് സെയിലിനുണ്ട്. പഞ്ചസാര അങ്ങനെ എന്തൊക്കെ ഇത് ഹിമായത്, മുണ്ടപ്പ, അങ്ങനെയുള്ള ഏത് മരമാണോ നിങ്ങൾക്ക് ആവശ്യമായ മരങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. കേരള പദ്ധതി ഹരിത മിഷൻ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേഴാമ്പലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. വേഴാമ്പലൊക്കെ തന്നെ. എൻ്റെ കേരളം മണ്ണ് സംരക്ഷണം, ഇവിടെ കുറേ മണ്ണുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. മണ്ണ് പരിശോധിക്കുക, സോയിലർ ഇത് എന്തൊക്കെ തരം മണ്ണുകളാണ്, എന്തൊക്കെ തരം ഇനം മണ്ണുകളുണ്ടെന്ന അതിൻ്റെ ഡീറ്റെയിൽസും പേരും കാര്യങ്ങളൊക്കെ അടങ്ങിയതാണ് ഈ ഒരു ഇതിലുള്ളത്. കേരളത്തിന് മണ്ണിനങ്ങൾ, ഇത്ര തരം മണ്ണിനങ്ങളുണ്ട്. അതിൽ മൃഗസംരക്ഷണ വകുപ്പ്, ഇവിടെ നമ്മുടെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എന്തൊക്കെയോ സെയിലും കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണമൊക്കെ ഇവിടെ ഉണ്ട് തോന്നുന്നു. കുറേ എമ്മു കോഴിയും സാധാ കോഴിയും ലവ് ബേർഡ്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫോർ സെയിലും ഉണ്ട് കേട്ടോ അവിടെ, ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. അതോ ഇതാണൊരു എനിക്കൊരു ഹൈലൈറ്റ് തോന്നുന്നു. ആനയുടെ കയ്യെല്ല്, എൻ്റെ അമ്മ, ആനയുടെ താടിയെല്ല്, അതിൻ്റെ പല്ലൊക്കെ നോക്കില്ലേ. ഓ, ഇത് കുറേ എഗ്ഗ് വെച്ചിട്ടുണ്ട്. ഒട്ടപ്പക്ഷീൻ്റെ മുട്ട ഉണ്ട്, എമ്മു മുട്ട, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഔഷധ മിഷൻ, ശുചിത്വ മിഷനാണ് നമുക്ക് കണ്ടുവന്നത്. ഇത് കാണുന്നത് സുജിത് ഭക്തൻ ടെക് ട്രാവലറ്റിൻ്റെ ആണ്. നമ്മളിത് വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. എക്സൈസ് വകുപ്പിൻ്റെ കുറേ ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നുന്നു. ജനറൽ ക്യാൻസർ, ഓറൽ ക്യാൻസർ കേട്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എക്സൈസുകാർ. നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് ചെറിയൊരു ഇതും അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു കളി. ഓറൽ ക്യാൻസറാണ് നിങ്ങൾ കുപ്പിലഹരി. ക്ഷീരവികസന വകുപ്പിൻ്റെ പാലക്കാട് ജില്ലേൻ്റെ അതിനെക്കുറിച്ചുള്ള പാലുമായി ബന്ധിച്ച് നിങ്ങൾക്ക് ക്ഷീര ഉൽപ്പന്നത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധിക്കുന്നതാണ്. പക്ഷേ ഒട്ടും സമയങ്ങളില്ല, അതുകൊണ്ട് തീർന്നു പോയി. അതിൻ്റെ ക്ഷീര ഉൽപ്പന്നം വെച്ചുകൊണ്ട് എന്തൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതിനാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് കുറച്ച് അതുപോലെ തന്നെ ഇവിടെയും കുറച്ച് ഫോർ സെയിൽ, ഇവിടെ കുറച്ച് പക്ഷികളുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കാടക്കോഴിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാടക്കോഴിയും വളരെ ഭംഗിയുള്ള കുറേ കോഴികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. മീറ്റ്, എഗ്ഗ്, ഫാൻസി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എഴുതിയിട്ടുണ്ട്. ഒരു വെറൈറ്റി കോഴികളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. കോഴിയുമായി സംബന്ധിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല ഷോ കോഴികളൊക്കെ ഇവിടെ കിട്ടാവുന്നതാണ്. വളരെ ചെറുതും കുഞ്ഞതുമായ ഷോ കോഴികളുണ്ട്. പക്ഷേ അതിന് അതിൻ്റേതായ വിലകളും നമ്മൾ കൊടുക്കേണ്ടതാണ്. നല്ല വിലയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് നമ്മുടെ ഒരു സേഫ്റ്റി പ്രിക്കോഷനാണ്. ഈ ഒരു അയൺ ബോക്സ് ഓൺ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളെ വന്ന് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അതിൽ ഈ ഒരു സെൻസർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഓഫായി പോകും. നമുക്ക് അതിന്ന് പൊള്ളലേൽക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിള്ളേരുള്ള സ്ഥലത്തേക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടത്. ഇതും ഒരു ഡെമോൺസ്ട്രേഷനാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഡെമോൺസ്ട്രേഷൻ ചിത്രീകരിച്ചിട്ടുണ്ട്. എത്ര സാഹസികമായിട്ട് കേരള പോസ്റ്റിലൂടെ ലൈനും കാര്യങ്ങളും പെൽറ്റൽ ടർബൽ തന്നെ കപ്ലൻ ടർബിൻ അങ്ങനെ ഇത് ഒരുപാട് വെള്ള ഉൽപ്പന്നങ്ങളും കറണ്ട് ഉൽപ്പന്നം, വെള്ളത്തിലൂടെ കറണ്ട് ഉൽപ്പാദിക്കുന്നതൊക്കെയാണ് ഇവിടെ പറയുന്നത്. മുകളിൽ നിന്ന് വെള്ളങ്ങൾ നല്ല രീതിയിൽ പമ്പ് ചെയ്ത് വരുന്നുണ്ട്, കറണ്ട് ഉൽപ്പാദിക്കുന്നത്. വേറെ നോക്കാം. KSFനെ കുറിച്ചുണ്ട്, റവന്യൂ വകുപ്പുണ്ട്, പരാതികൾ സ്വീകരിക്കുന്ന കൗണ്ടർ. നമുക്ക് റവന്യൂ വകുപ്പുമായിട്ട് എന്തെങ്കിലും പരാതി കൊടുക്കാനുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സമീപിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ എന്താ സൂചിപ്പിക്കുന്നത്, ജലസേവന വകുപ്പ്, കേരളത്തിൽ സർക്കാർ ജലസേവന വകുപ്പിൻ്റെ ഡീറ്റെയിൽസ് അല്ല, എങ്ങനെയാണ് മഴ സംഭരണി ഉണ്ടാക്കുന്നത്, മഴയെ കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ആള്. ഇത് തന്നെ അതിൽ കുറേ ഡാമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ച് ഡെമോൺസ്ട്രേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് കാണാവുന്നതാണ്. കുറേ ഡാമുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഫിഷിനെ കുറിച്ചുള്ള കുറേ അലങ്കാര മത്സ്യങ്ങൾ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വാങ്ങാവുന്നതാണ്. ഇഷ്ടംപോലെ കളർ മീനുകളിവിടെ ഉണ്ട്. ഇത് മീൻ അച്ചാറിൻ്റെ കുറേ വിഭാഗങ്ങളാണ് ഇവിടെ. പട്ടികജാതി വകുപ്പിൻ്റെ പാലക്കാട്.
അപ്പോൾ നമ്മുടെ SC/ST എന്തൊക്കെയോ ഒരു പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഡീറ്റെയിൽസാണ്. അവരുടെ മാതൃകൾ അവർ നിർമ്മിക്കുന്ന തബല ചെണ്ട പോലത്തെ തോലുകളൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ജൽജീവൻ മിഷൻ്റെ വാട്ടർ അതോറിറ്റി എങ്ങനെയാണോ ജൽജീവൻ മിഷൻ എങ്ങനെ വാട്ടർ അതോറിറ്റി അതിനെക്കുറിച്ചുള്ള ഒരു എന്താണ് എന്തോ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട് ഇവിടെ. അങ്ങനെ കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ വെള്ളം അതിൽ ഇത് ഫിൽട്രേഷനാണെന്ന് തോന്നുന്നു. ജലസേന വകുപ്പിൻ്റെ ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനകീയ ആരോഗ്യ കേന്ദ്രം, ഇവിടെ നമ്മുടെ ഒരു ആരോഗ്യ കേന്ദ്രം ഉണ്ട്. ഇവിടെ ഹോസ്പിറ്റലും നേഴ്സുമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർ തികച്ചും ഇവിടെ പരിശോധിക്കുന്നുണ്ട്. അതിൽ നമുക്ക് നേട്ടങ്ങൾ അതിനെ കുറേ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പൊതുഭരണ ഉദ്യോഗ വകുപ്പ്, അങ്ങനെ ഒരുപാട് കേരളത്തിൽ ഒരുപാട് അറിയപ്പെടുന്ന കുറേ വകുപ്പുകൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള അരികെ വിപണന കേന്ദ്രം, ഇത് ഫോർ സെയിലാണ്. ഇവിടെ എന്ത് വേണം നമുക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇത് പാലിയേറ്റീവ് രോഗികളിന് നിർമ്മിച്ച് കൊടുക്കുന്ന അവർക്ക് നിർമ്മിക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കുന്നതുമായിട്ടുള്ള ബന്ധങ്ങളാണ് കേട്ടോ. കേരള സ്റ്റേറ്റ് IIT മിഷൻ ആധാർ കാർഡ്, ഇവിടെ വന്ന ആധാർ കാർഡ് നിങ്ങൾ തികച്ചും എടുക്കാവുന്നതാണ്. അതിൽ വല്ല കറക്ഷനോ കാര്യങ്ങളുണ്ടെങ്കിൽ തികച്ചും ഇവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, പൊതുമരാമത്ത് വകുപ്പിൻ്റെ കുറേ റോഡ് സുരക്ഷ, ലൊക്കേഷൻ പ്ലാൻ, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു കുനിശ്ശേരി ബൈപ്പാസ് റോഡ് കാര്യങ്ങൾ, ഇതേതൊരു ഹോട്ടലോ വീടോ സ്കൂളോ അങ്ങനെ എന്തൊക്കെയാണ്. കുറച്ച് ഡെമോൺസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് വരുമെന്ന് അവർക്ക് പോലും അറിയില്ല. അതിൽ ബയോണിക് ഹാൻഡ്, നമുക്ക് ഒരുപാട് കൈ കാര്യങ്ങളും വളരെ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരുപാട് നിർമ്മിച്ച പേപ്പർ ക്രാഫ്റ്റ് ഐറ്റംസ്. ഇതൊരിക്കലും പേപ്പറാണെന്ന് പറയില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ തികച്ചും ഇത് ഒറിജിനൽ പോലെ തന്നെ ഇത് കാണുന്നുണ്ട്. പക്ഷേ ഈ പേപ്പർ നിർമ്മിച്ചത് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അപ്പോൾ വിദ്യാഭ്യാസം കുറേ സ്കൂളുകളിൽ നിന്ന് മോണാക്ട് കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ ജനങ്ങളും ഇവിടെ വരുന്ന ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. അവരുടെ ഈ കുട്ടികളുടെ എല്ലാ പാരൻസും റിലേറ്റീവ്സും ആയ ആൾക്കാരാണ് ഈ തടിച്ചു കൂടിയിരിക്കുന്നത്. എന്തോ ഒരു നല്ല ഒരു തീമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ആക്ട് ചെയ്യേണ്ട കുട്ടികൾ. പിന്നെ ഈ മോൻ നല്ല രീതിയിൽ വരയ്ക്കുന്നുണ്ട്. വരയ്ക്കാൻ കഴിവുള്ള ആൾക്ക് ഇവിടെ നിന്ന് വരച്ചു കൊടുക്കാം. അതിന് ഫോർ സെയിലൊക്കെയാണ്. നിങ്ങൾക്ക് ആയിരിക്കും ചിത്രം വരയ്ക്കാന്നുണ്ടെങ്കിൽ ഈ മോനോട് പറഞ്ഞാൽ നല്ല രീതിയിൽ വരച്ചു തരും. ഡോർ ലോക്ക് സിസ്റ്റം, ഡോർ സെൻസർ ഉപയോഗിച്ച് ഡോർ ലോക്ക് സിസ്റ്റമാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യകൾ കുറേ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കുറേ കാഴ്ചകളാണ്. പിന്നെ നമുക്ക് ബാങ്ക് ഓഫീസ് പാലക്കാട്, ഇത് പിന്നെ 1 കോടി സ്വിഫ്റ്റ് ഫോർട്ട് വഴി അങ്ങനെ കുറേ ഉണ്ട്. പക്ഷെ നമ്മൾ അറിയാതെ പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. 5 മിനിറ്റിനുള്ളിൽ ന്യൂസ് ലൈഫ് KFCയിലൂടെ ഒരു കുറേ സംഭവങ്ങളുണ്ട്. അത് നമ്മുടെ കുറേ നമുക്ക് വാങ്ങാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളും തുണിയും കൈത്തറിയും അങ്ങനെ ഒരുപാട് സ്റ്റാളുകളും ഇതിനുള്ളിലുണ്ട് കേട്ടോ. നമുക്ക് എന്ത് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഫോട്ടോ ഫ്രെയിം കാര്യങ്ങൾ, അതുപോലെ തന്നെ കുറേ വിത്തിനങ്ങൾ ഇവിടെ കിട്ടും. പിന്നെ ഒരു ബാമ്പു, മുളയും കൊണ്ട് നിർമ്മിച്ച ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് വാങ്ങാവുന്നതാണ് കേട്ടോ. വെണ്ണില അതിൻ്റെ കുറേ ആനപ്പട്ടം കാര്യങ്ങളൊക്കെ, കൈത്തറി കാര്യങ്ങളാണ് നമ്മൾ ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെയും നിത്യോപയോഗ ജീവിത മാർഗ്ഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. നമുക്ക് തികച്ചും ഇത് വാങ്ങാവുന്നതാണ്. ഇവർ നിർമ്മിച്ച് തരുന്നതാണ്. ഇത് SS ബാഗ് കൊണ്ട് നിർമ്മിച്ചതും അതുപോലെ തന്നെ റൂഫ് ലാമ്പും കാര്യങ്ങളാണ്. ഇതൊരു വീടുകളുടെ സ്റ്റീലാണ് വാതിലുകളും ഡോറുകളും. ഇത് ഒരു ബാഗ് വാങ്ങാവുന്ന ബാഗുകളാണ്. ഹാപ്പി ഹെർബൽ കെയർ, മുടി കൊഴിയുന്ന ഫാർമർ ഷെയർ, ഇതെന്തോ ഒരു ഫാർമറിൻ്റെ എന്തോ ഉൽപ്പന്നങ്ങളാണ്. ഒരുപാട് സ്ഥാപനങ്ങളും കാര്യങ്ങളും, അതിൽ എൻജിനീയറിങ് വർക്ക്, അങ്ങനെ നിങ്ങൾക്ക് കുറേ ബിസിനസ്സുകാരുമായിട്ടും കുറേ പാക്കിംഗ് മെഷീനുകളും, അങ്ങനെ നിങ്ങൾക്ക് പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ഇവർ പറഞ്ഞതാണ്. ഇത് നമ്മുടെ പാവക്കുത്ത് ഒരുപാട് വർഷം മുമ്പ് ഉണ്ടായിരുന്ന, ഞാൻ എൻ്റെ കാലത്തൊന്നും കണ്ടില്ല. പക്ഷേ ഇത് ഉണ്ടായിരുന്നൊക്കെ ഞാൻ കുറേ അറിയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാനടക്കം കണ്ടില്ല. അപ്പോൾ ഇനി വരുന്ന തലമുറ അടക്കം ഇത് കാണാൻ തോൽപ്പാവക്കുത്ത് അങ്ങനെ എന്തായിരിക്കണം
പാവക്കൂത്ത് എന്നൊക്കെ എന്തിനാ പറയാം കേട്ടോ. അങ്ങനെ ഒരുപാട് ഹിമയ ഹെർബൽ ബ്യൂട്ടി, ഇവിടെ കുറച്ച് എണ്ണൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ സ്റ്റാളുകളും വ്യത്യസ്തമായ സ്റ്റാളുകൾ തന്നെയാണ്. നിങ്ങൾക്കെല്ലാം വന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്, സംരംഭം തുടങ്ങാവുന്നതാണ്. ഇത് നമ്മുടെ ബിൽഡിംഗ് മെറ്റീരിയലും വാതിലും ജനലൊക്കെയാണ്. ഇപ്പോൾ മരത്തിൻ്റെ ഒന്നും കാണുന്നില്ല, ഇങ്ങനത്തെയാണ് കൂടുതലായിട്ട് കാണുന്നതും. ഇത് നമ്മുടെ സ്വന്തം കൈത്തറി വിവരണങ്ങളാണ് ഇത് കാണുന്നത്. കൈത്തറി പണ്ട് മിഷനറി ഇല്ലാത്ത സമയത്ത് നമുക്ക് തുണി ഉണ്ടാക്കിയ സംഭവമാണ്. അങ്ങനെയുള്ളതാണ്. അവിടെ കുറേ ചിരട്ട പാത്രങ്ങളൊക്കെ ഉണ്ട്, മൺപാത്രങ്ങളാണ് നമ്മൾ കണ്ടത്. ഇവിടെയും കുറേ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഒരുപാട് ഇത് നമ്മുടെ ചിരട്ട പൊളിക്കുന്ന വ്യത്യസ്തമായ കുറേ ഉപകരണങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ ചിരവാൻ വേണ്ടിയിട്ടും തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇവിടെ കുറേ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ കുറേ അലങ്കാര മത്സ്യങ്ങൾ ഇവിടെ ഉണ്ട്. നല്ല വ്യത്യസ്തമായി തൂക്കിയിട്ട് കൊണ്ട് കാണാൻ വളരെ ഭംഗിയായ ഒരു സ്ഥലമായി എനിക്ക് തോന്നി. ഇവിടെ കേക്ക് നിർമ്മിക്കുന്നുണ്ട്. ഒരു കേക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ കേക്കാണ്. ഇവരുടെ നമ്പറൊക്കെ നോട്ട് ചെയ്ത് നിങ്ങൾക്ക് ഫുള്ള് സ്റ്റാളുകൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഫുള്ള് സെയിൽ സ്റ്റാളുകളാണ്, പക്ഷെ അവർക്കൊന്നും ഒരു ആക്റ്റീവ് ഇല്ല. മൺപാത്രങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് മുളയും കൊണ്ടുണ്ടാക്കിയ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഓരോ സ്റ്റാളുകൾ നിങ്ങൾക്കെല്ലാം വ്യത്യസ്തമാണ്. ഒരുപാട് സ്റ്റാളുകളുണ്ട്. വലിയൊരു ആശ്രയം. ഉച്ച സമയത്തും ഇവിടെ ഫുൾ എയർ കണ്ടീഷൻ ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. പുറത്തിറങ്ങി എന്തുമാത്രം ഇതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു മഷ്റൂമാണ്. ഇതൊരു മഷ്റൂം ഇങ്ങനെ നിങ്ങൾ ഒരു കാറ്റും വെളിച്ചും തട്ടാത്ത സ്ഥലത്ത് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, ഈ കവറിൽ കെട്ടി വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇങ്ങനെ മുള വന്ന് നമുക്ക് അത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഏകദേശം ഒരു കവറിന് 100 രൂപ മാത്രമേ നിങ്ങൾക്ക് ചാർജ് വരുന്നുള്ളൂ. ഇതിൻ്റെ കോൺടാക്റ്റും ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഇതിന് വേറൊന്നും വേണ്ട, മണ്ണ് കാര്യങ്ങളൊന്നും വേണ്ട. ഇങ്ങനെ വെള്ളം തെളിച്ച് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ തെളിച്ച് കൊടുക്കുക, നിങ്ങൾക്ക് ആ കവറിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ടി നിങ്ങൾക്ക് കൂന് കിട്ടുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കൂനുണ്ടാവും. ഈ കാണുന്ന ഫോട്ടോസിലെല്ലാം കാണുന്നത് ആ കൂന് തന്നെയാണ്. വിഷമില്ലാത്ത കൂന് നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിനെ സമീപിച്ചാൽ മതി. ഇവർ സെയിൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഏകദേശം 100 രൂപയാണ് ഇതിൻ്റെ ചാർജ് പറയുന്നത് കേട്ടോ. അവർ ഏകദേശം ഒരു കവറ് 100 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി കൂന് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അവരുണ്ടാക്കിയ കൂനുകളുടെ കുറിച്ച് ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് കൂന് കേട്ടോ. പണ്ട് മഴ വരുമ്പോൾ മാത്രം കൂനുണ്ടാവും. ഇപ്പോൾ മിക്കവാറും ഇവർ ഉണ്ടാക്കുന്ന കൂനുകളാണ് ഇഷ്ടം പോലെ. ഇവിടെയും കുറേ കാന്താരിയും കാര്യങ്ങളുണ്ട്, കൃഷിയുണ്ട്. ഇനി നിങ്ങൾക്ക് ഒരു ചെടി സാധനങ്ങൾ വാങ്ങി ചെടികൾ വാങ്ങാം. കത്തി, കുടുവകൾ പോലത്തെ സാധനങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ വാങ്ങാം. മൺപാത്രങ്ങളും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഏകദേശം സ്റ്റാൾ ഇവിടെ കഴിയാനായി തോന്നുന്നു. ഫുഡ് പോട്ട് ഇല്ല എന്നുള്ളൊരു ഇവിടെ ഒരു വിഷമം എനിക്ക് തോന്നി. ഇനി പുറത്തെവിടെയെങ്കിലും ഫുഡ് പോട്ട് ഉണ്ടാവോ എനിക്കൊന്നും അറിയില്ല. ഇവിടെ സോപ്പ് ഉൽപ്പന്നങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു ശില്പി കേട്ടോ. ഈ ശില്പിനെ എനിക്ക് വളരെ വ്യത്യസ്തമായി തോന്നി. കോങ്ങാട്ടുകാരനാണ് ഈ ഒരു വ്യക്തി. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ഏതുതരം ശില്പങ്ങളും ഇയാൾ ഗ്രാനൈറ്റിൽ കൊത്തിത്തരും. വളരെ ടൈം എടുത്തിട്ട് ഒരു ശില്പം കൊത്താൻ ഏകദേശം 10-20 ദിവസമൊക്കെ എടുക്കുന്നതാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അത്രയും മൈന്യൂട്ട് ആയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഏകദേശം ഈ ഒരു നല്ലൊരു കോസ്റ്റ് തോന്നി. പക്ഷേ അത്രമാത്രം അയാൾ ഇതിൽ അധ്വാനിക്കുന്നുണ്ട്. 20 ദിവസം ജോലി ചെയ്യാൻ ഏകദേശം നിങ്ങൾക്ക് ഒരു ദിവസം 500 രൂപ കൂലി വെക്കുകയാണെങ്കിൽ അയാൾക്ക് 10,000 രൂപയോളം ഇതിന് എക്സ്പെൻസീവ് ഉണ്ട്. പല ആൾക്കാരിൽ നിന്ന് പുള്ളിക്കാരന് അവാർഡ് കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ പാലക്കാട് കോങ്ങാടിലാണ് ഈ പുള്ളിക്കാരൻ്റെ വീട് കേട്ടോ. അങ്ങനെ ഒരുപാട് കലാകാരന്മാരിനെ ഇവിടെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ചിത്രീകരണം ഇവിടെ കാഴ്ചവെക്കുന്നുണ്ട്. വളരെ മൈന്യൂട്ടായിട്ട് ആ പുള്ളി കൊത്തിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ കുറേ ഫർണിച്ചറും കാര്യങ്ങളും പൂവും അലങ്കാരമായ കുറേ പൂവുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങുകയാണ്. ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ കഴിഞ്ഞു. എൻ്റെ ഉമ്മ പുറത്തിറങ്ങിയപ്പോഴാണ് ഈ ചൂടിൻ്റെ കാഠിന്യം എത്രമാത്രം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. പാലക്കാട് ഏകദേശം 45-42 ഡിഗ്രിയൊക്കെ ചൂടുണ്ട്. ആ ചൂട് തികച്ചും ഇതിനുള്ളിൽ തന്നെ ഫുള്ളായിട്ടും ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ വേർക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇവിടെ എന്തൊക്കെയോ ക്ലാസ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ AI ക്യാമറേൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറ ഡെമോൺസ്ട്രേഷനാണ്. അയ്യോ, ഇത് നമ്മുടെ ഇരട്ടക്കുളത്തുള്ളൊരു ക്യാമറയാണ് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ട് തന്നെ ഈ ക്യാമറ നല്ല രീതിയിൽ തന്നെ ക്ലാരിറ്റിയും കാണും. നമ്മൾ എന്ത് നുണ പറയാനും ഫേക്കും പറയാനും നമ്മൾ സിഗ്നൽ തെറ്റിക്കുകയോ സീബ്ര ലൈനിലേക്ക് കയറ്റി നിർത്തുകയോ അങ്ങനെ എന്തുണ്ടെങ്കിലും ക്യാമറേൻ്റെ കണ്ണിൽ പെടുന്നതാണ്, ഫൈൻ വരുന്നതാണ്. പിന്നെ ഏറ്റവും ഇഷ്ടം തോന്നി ഈ ഒരു പഴയ കാലത്തുണ്ടായോട് ഈ വണ്ടിൻ്റെ പേര് കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവർ ഇതിൽ പ്രദർശിപ്പിക്കാനുള്ള കാരണം നിങ്ങൾക്ക് വല്ല വെഡ്ഡിങ് ആവശ്യത്തിനോ വല്ല ഉദ്ഘാടന വേലകളോ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇവരിനെ തികച്ചും സമീപിക്കാൻ ആവുന്നതാണ്. ഇവർ റെൻ്റ് പരിപാടികൾ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ വണ്ടി ഇത്രമാത്രം മെയിൻറ്റെയിൻ ചെയ്തിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇവർക്ക് പറ്റുന്നു എനിക്കൊന്നും അറിയില്ല. അത്ര ഭംഗി പുതിയതിനെക്കാട്ടിയും
വളരെ ക്വാളിറ്റിയിലാണ് ഈ വണ്ടി ഇപ്പോഴും വെച്ചിരിക്കുന്നത്. ഈ ബെൽറ്റിൻ്റെ ക്വാളിറ്റി നോക്കി എത്ര ലെതർ പിടിച്ച ഒരു ക്വാളിറ്റിയാണ്. ഈ സാധനമൊക്കെ എവിടെ നിന്നാണ് ഇവർ വാങ്ങി വെക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു വണ്ടിയും കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹോണൊക്കെ നോക്കും. പണ്ടത്തെ കാലത്ത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ഹോൺ ഉണ്ടായിരുന്നു. നല്ല വുഡൻ സ്റ്റാൻഡാണ് ഇതിൽ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ ചവിട്ടി കയറാനുള്ള പടി കാര്യങ്ങളൊക്കെ വളരെ ഭംഗി തന്നെ. ഈ കാര്യങ്ങളും ഈ വണ്ടി എങ്ങനെയാണ് ഉണ്ടായിരുന്നത് ആ രീതിയിൽ തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത്രമാത്രം എക്സ്പേർട്ടായ ഒരു എന്തായാലും ആ ഒരു എഞ്ചിനീയർ ആയിരിക്കും ഇതിനുള്ള ഓണേഴ്സ് നവീൻ എന്തൊക്കെയാണ് പറയുന്നത്. ഇത് പണ്ട് കാലത്ത് ലൈറ്റൊന്നും ഇല്ലാത്ത 1919 എഴുതിയിട്ടുണ്ട്. ചിമ്മിണി വിളക്കാണ് പ്രതി. അന്നത്തെ കാലത്ത് ലൈറ്റിന് പകരം ഉപയോഗിച്ചതായിരിക്കും ഈ ലൈറ്റ്. അതിൻ്റെ സ്റ്റിയറിങ്ങും ഗിയറൊക്കെ വളരെ വ്യത്യസ്തമാകുന്നുണ്ട്. ഡാഷ്ബോർഡൊക്കെ വളരെ ഇത് മടക്കാവുന്ന ഒരു റൂഫ് ടോപ്പാണെന്ന് കേട്ടോ. ഇത് നമുക്ക് മടക്കി വെക്കാം. ഇപ്പോഴത്തെ മിനി കൂപ്പർ അങ്ങനത്തെ ഇതിലൊക്കെ ഉണ്ട്. ഞാൻ ഫുഡ് ഐറ്റംസ് കണ്ടില്ല. കഴിച്ച് നേരെ ഓപ്പോസിറ്റ് പാലടയും നമുക്ക് നല്ല വലിയൊരു ഫുഡ് കോർട്ട് തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ മെല്ലെ പുറത്തിറങ്ങട്ടെ. നല്ല രീതിയിൽ വെയിലുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കണം. അപ്പോൾ ആരും ഇത് കണ്ടില്ല എന്നുള്ള സങ്കടം പറയണ്ട. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ വന്ന് ഈ വെയിലത്ത് വന്ന് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. എന്തായാലും ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറെ വീഡിയോയിൽ വീണ്ടും കാണുന്നവർക്ക് ബൈ.